ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണവം മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്ന് ഭക്തിരസാമൃത സിന്ധുവിന്റെ ലാസ്റ്റത്തെ അധ്യായങ്ങളിലേക്ക് കടക്കാണ്. 18ാമത്തെ അധ്യായം ഹർഷോന്മത്ത പ്രേമിയുടെ സ്വഭാവം. അപ്പൊ നമ്മൾ ഇന്നലെ കണ്ടത് എന്താണ്? ഹർഷോന്മത്ത പ്രേമത്തെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത് അല്ലെ. അതായത് ആ ഏതവസ്ഥയിൽ എത്താണത്? അതീന്ദ്രിയമായ ഒരു ഭാവത്തിലേക്ക് എത്താം. അതാണ് ഹർഷോന്മത്ത പ്രേമം നമ്മൾ കണ്ടു. അപ്പൊ ഇനി ആ എത്തിക്കഴിഞ്ഞാല്, ആ ഹർഷോന്മത്ത പ്രേമത്തിൽ എത്തിക്കഴിഞ്ഞ ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഈ അധ്യായത്തില്, അതായത് സ്വഭാവ സവിശേഷതകൾ, അതാണ് ഈ എന്തില് പറയുന്നത്? 18ാമത്തെ അധ്യായത്തില് പറയുന്നത്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ ഭാവഭക്തിയുടെ 9 സവിശേഷ ഗുണങ്ങൾ രൂപഗോസ്വാമി പറയുന്നത്, അതായത് ഹർഷോന്മത്ത പ്രേമം വളർന്ന വ്യക്തിയുടെ സവിശേഷ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇവിടെ പറയുന്നത്. 9 ഗുണങ്ങളാണുള്ളത്. നമ്മള് കാണാതെ പഠിക്കേണ്ടതാണ് ഈ 9 ഗുണങ്ങള്. ബുക്കില് ഇത് പോയിന്റ് ഇങ്ങനെ കൊടുത്തിട്ടില്ല ബുക്കില്. അപ്പൊ അത് ബുക്കിലുള്ളവർക്ക് ഞാനിത് കഴിഞ്ഞിട്ട് പറഞ്ഞു തരാം. ബുക്കുള്ളവർക്ക് അതെങ്ങനെ ഏതാണെന്നുള്ളത്. അല്ലാത്തത് നമുക്ക് ക്ലാസ് നോക്കാം. അപ്പൊ 1ാമത്തെ സവിശേഷ ഗുണം എന്ന് പറയുന്നത് ശാന്തി. ശാന്തിയാണ് 1ാമത്തെ ഗുണം. ശാന്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും അടക്കമുള്ളവനും സ്ഥിരപരിശ്രമിയായിരിക്കും. ഒരു പാൻ എടുത്തോ. പാന് ഹർഷോന്മത്ത പ്രേമത്തിൽ എത്തിക്കഴിഞ്ഞാല് എങ്ങനെയായിരിക്കും എന്ന് പറയുന്നത്? ആ വ്യക്തി എപ്പോഴും അടക്കമുള്ളവനായിരിക്കും, അതുപോലെ തന്നെ സ്ഥിര പരിശ്രമിയുമായിരിക്കും. എപ്പോഴും അടക്കമുള്ളവനും സ്ഥിര പരിശ്രമിയുമായിരിക്കും. ശാന്തി എന്നാണ് അതിനെ പറയുന്നത്. സ്ഥിരോത്സാഹം ആയിരിക്കും. എപ്പോഴും അടക്കമുള്ളവനും സ്ഥിര പരിശ്രമിയുമായിരിക്കും. പിന്നെ 2ാമത്തത് പറയുന്നത് അവ്യർത്ഥ കാലത്വം. അവ്യർത്ഥ കാലത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തന്റെ സമയം മുഴുവൻ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഉപയോഗിക്കാൻ ഉത്സുകനായിരിക്കും. തന്റെ എല്ലാ സമയവും ഭക്തിയുടെ സേവനത്തിൽ ഉപയോഗിക്കാനായിട്ട് ഉത്സുകനായിരിക്കും. ആര്? ഈ ഹർഷോന്മത്ത പ്രേമത്തിലെത്തിയ വ്യക്തി. 3ാമത്തത് വിരക്തി. ഭൗതിക ആകർഷണത്തിൽ സദാ അനാസക്തനായിരിക്കും. ഭൗതികമായ കാര്യങ്ങളിൽ എപ്പം അദ്ദേഹം എങ്ങനെയായിരിക്കും? അദ്ദേഹത്തിന് ആസക്തി ഉണ്ടാവില്ല, അനാസക്തനായിരിക്കും. 4ാമത്തെ മാനശൂന്യത. താൻ നൽകുന്ന സേവനത്തിന് ഭൗതികമായിട്ടുള്ള ഒരു ആദരം പോലും ആഗ്രഹിക്കും. നമ്മൾ എന്തൊക്കെ സേവനം ചെയ്താലും നമ്മൾ അതിൽ നിന്ന് എന്താ ആഗ്രഹിക്കുന്നില്ല? നമ്മള് ഭൗതികമായിട്ടുള്ള ആദരം, നമ്മൾ അങ്ങനെ നമ്മളെല്ലാവരും ബഹുമാനിക്കണം, നമ്മൾ ആ ചെയ്യുന്നതിന് മറ്റുള്ളവർ മാനിക്കണം എന്നൊന്നും ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. 5ാമത്തത് ആശാബന്ധം, പ്രതീക്ഷ. അതായത് കൃഷ്ണന്റെ കാരുണ്യം തന്നിൽ ഉണ്ടാകുമെന്ന് എപ്പോഴും ഉറച്ചു വിശ്വസിക്കുക. അതിനാണ് എന്ത് പറയുന്നത്? ആശാബന്ധം എന്ന് പറയുന്നത്. ഭഗവാന്റെ കാരുണ്യം എപ്പോഴും ഉണ്ടാകുമെന്ന് ഉറച്ചു വിശ്വസിക്കുക. 6ാമത്തെ സമുത്കണ്ഠ. വിശ്വസ്തയോടെ സദാ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാൻ ഉത്സുകനായിരിക്കും. വിശ്വാസത്തോടെ എപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാന്റെ സേവനത്തില് ഏർപ്പെട്ടുകൊണ്ടേയിരിക്കും. അടുത്തത് 7ാമത്തത് നാമഗണേ സദാരുചി. തിരുനാമങ്ങൾ ഉരുവിടുന്നതിൽ സദാ തൽപരനായിരിക്കും. നാമങ്ങൾ ഉരുവിടാനായിട്ട് സദാ തൽപരനായിരിക്കും. പിന്നെ ആസക്തി സദ്ഗുണാഖ്യേന. ഭഗവാന്റെ സർവാതിശയായ ഗുണഗണങ്ങളെ വർണ്ണിക്കാൻ ഉത്സുകനായിരിക്കും. ഭഗവാന്റെ സർവാതിശയായിട്ടുള്ള ഗുണഗണങ്ങള് അതിനെ വർണ്ണിക്കാനായിട്ട് ഉത്സുകനാണ്. ആസക്തി സദ്ഗുണാഖ്യേനെ. പിന്നെ പ്രീതി സത് വസതി സ്ഥലേ. ഭഗവാന്റെ ലീലാവിലാസങ്ങൾ കൊണ്ട് പവിത്രമായ സ്ഥലത്ത്
അതായത് വൃന്ദാവനം പോലുള്ള സ്ഥലത്ത് താമസിക്കുന്നതില് സന്തുഷ്ടനാണ്. ഈ 9 ഗുണങ്ങളാണ് ആർക്ക് ഉണ്ടാവുന്നത്? ഹർഷോന്മത്ത പ്രേമിയുടെ സ്വഭാവ ലക്ഷണം. ഹർഷോന്മത്തത്തിലെത്തിയ ആ വ്യക്തിയുടെ ലക്ഷണങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞ 9 എണ്ണം. ഹർഷോന്മത്തത്തിലെത്തിയ പ്രേമിയുടെ ലക്ഷണങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞ 9 എണ്ണം. അത് വിശദീകരിച്ച് പഠിക്കണം മാതാജി, അതോ അതിന്റെ ഓരോ വാക്ക് പഠിച്ചാൽ മതിയോ? നിങ്ങൾ ആ പോയിന്റ് പഠിച്ചാലും മതി. പക്ഷെ ബുക്കിൽ തന്നിരിക്കുന്നത് വിശദീകരിച്ചാണ്. ബുക്കിൽ കൊടുത്തിരിക്കുന്നതിൽ ഒന്നാമത്തെ പോയിന്റ് അഭ്യർത്ഥ കാലത്താണ്. ഒന്നാമത്തെ പോയിന്റ് ബുക്കിൽ ഒന്നാമത്തെ പോയിന്റ് അഭ്യർത്ഥ കാലത്തം, രണ്ടാമത്തെ പോയിന്റ് ശാന്തി അല്ലെങ്കിൽ സ്ഥിരോത്സാഹം, മൂന്നാമത്തത് വിരക്തി, നാലാമത്തത് മാനശൂന്യത, അഞ്ചാമത്തത് ആശാബന്ധം, ആറാമത്തത് സമുത്കണ്ഠ, ഏഴാമത്തത് നാമഗണേ സദാരുചി, എട്ടാമത്തത് ആസക്തി സദ്ഗുണാഖ്യേന, ഒമ്പതാമത്തത് പ്രീതി വസതി സ്ഥലേ. അങ്ങനെയാണ് ഈ 9 പോയിന്റ് വരുന്നത് കേട്ടോ. 1ഉം 2ഉം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുള്ളത്. ബാക്കിയൊക്കെ ബാക്കിയെല്ലാം ശരിയല്ലേ മാതാജി? 1, 2 മാത്രമല്ലേ ഉള്ളൂ? 2 അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കുന്നത്. ബാക്കിയൊക്കെ ശരിയാണ്. അപ്പൊ നിങ്ങൾ ആ പോയിന്റ് പഠിച്ചാൽ, പക്ഷെ അത് എന്താണെന്ന് നമുക്ക് അറിഞ്ഞിരിക്കണമല്ലോ. അതുകൊണ്ട് ആദ്യം പഠിക്കുമ്പോൾ ശരിക്കും പഠിക്കുക. പിന്നെ നമുക്ക് ആ 1 വേർഡ് മാത്രം അറിഞ്ഞാൽ മതി, ആ വേർഡ് മാത്രം അറിഞ്ഞാൽ മതി കേട്ടോ. അപ്പൊ ഈ അധ്യായം മുഴുവൻ ഈ 9 പോയിന്റ് വിവരിക്കുന്നതാണ് ഈ അധ്യായത്തില്. നമുക്ക് ഇനി വിശദമായിട്ട് നമുക്ക് പറയാം. ഒന്നാമത്തത് സമയത്തിന്റെ ഉപയോഗം. സമയത്തിന്റെ ഉപയോഗം എന്താണ്? കലർപ്പറ്റ ഭക്തൻ തന്റെ വാക്കുകൾ സദാ പ്രാർത്ഥനയ്ക്കായി വിനിയോഗിക്കുന്നു. ഉള്ളിൽ സദാ കൃഷ്ണ ചിന്തയായിരിക്കും. ജീവിതം മുഴുവൻ ഭഗവത് സേവനത്തിന് വിനിയോഗിക്കും. മറ്റു കാര്യങ്ങളിൽ ഏർപ്പെട്ട് ഒരു നിമിഷം പോലും പാഴാക്കുകയില്ല. അപ്പൊ കലർപ്പറ്റ ഭക്തൻ തന്റെ വാക്കുകള് സദാ പ്രാർത്ഥനയ്ക്കായിട്ട് വിനിയോഗിക്കുന്നു. ഉള്ളില് സദാ കൃഷ്ണ ചിന്തയായിരിക്കും. ജീവിതം മുഴുവൻ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കും. മറ്റു കാര്യങ്ങളിൽ പെട്ട ഒരു നിമിഷം പോലും ആര് പാഴാക്കില്ല? ഈ ഹർഷോന്മത്ത പ്രേമത്തിലുള്ള ഭക്തൻ പാഴാക്കില്ല. അതാണ് ഒന്നാമത്തെ പോയിന്റ്, സമയത്തിന്റെ ഉപയോഗം. രണ്ടാമത്തെ പോയിന്റ് സ്ഥിരോത്സാഹിയായിരിക്കും. സ്ഥിരോത്സാഹം. അസ്വസ്ഥതയ്ക്ക് വേണ്ട കാരണമുള്ളപ്പോൾ തീരെ അസ്വസ്ഥനാകാത്തവനെയാണ് അടക്കമുള്ളവൻ അല്ലെങ്കിൽ സ്ഥിരോത്സാഹി എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ടെൻഷൻ അടിക്കാൻ അല്ലെങ്കിൽ അസ്വസ്ഥത ഉണ്ടാവാനായിട്ട് കുറെ കാരണങ്ങൾ ഉണ്ടാവും. പക്ഷെ എന്നിട്ട് പോലും നമ്മൾ അസ്വസ്ഥനാകുന്നില്ല എങ്കിൽ നമ്മൾ ആരാണ്? അടക്കമുള്ളവനാണ് അല്ലെങ്കിൽ സ്ഥിരോത്സാഹിയാണെന്ന് പറയാം. ശ്രീമദ് ഭാഗവതം 1:19-15 പരീക്ഷിത്ത് മഹാരാജാവിനെ കുറിച്ച് ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്തിലെ കാര്യം പറയുന്നത്, ബ്രാഹ്മണപുത്രന്റെ ശാപം എന്നിൽ പതിക്കട്ടെ, ഞാനത് കാര്യമാക്കുന്നില്ല. എന്റെ ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളിൽ നിങ്ങളെല്ലാം ദയവായി വിഷ്ണുവിന്റെ തിരുനാമങ്ങൾ ഉരുവിട്ടാലും അങ്ങനെ അദ്ദേഹത്തിന്റെ സർവാതിശായിയായ ഗുണഗണങ്ങൾ സാക്ഷാത്കരിക്കാൻ എനിക്ക് സംഗതിയാകട്ടെ. മഹാരാജാവിന്റെ ഈ പെരുമാറ്റം ജീവിതത്തിന്റെ അന്ത്യനിമിഷത്തിൽ പോലും പ്രകടമാകുന്ന ക്ഷമാശീലം, ആ മനസ്സിന്റെ സ്വച്ഛന്തമായ നില, ഇതെല്ലാം അടക്കത്തിന് ഉദാഹരണമാണ്. അപ്പോൾ നമുക്കറിയാം, പരീക്ഷിത്ത് മഹാരാജാവിനെ ആ ബ്രാഹ്മണപുത്രൻ ശപിച്ചപ്പോ മഹാരാജാവ് എന്താ പറഞ്ഞത്? ആ ശാപം എന്നിൽ പതിക്കട്ടെ, ഞാനത് എന്താ ശപിക്കുന്നത്? ഒരാഴ്ചക്കുള്ളില് എന്താണ് തക്ഷകന്റെ ദംശനത്തിലൂടെ മരണം സംഭവിക്കുമെന്ന്. ഇത് കേട്ടിട്ട് പോലും ആർക്കൊരു അസ്വസ്ഥത വന്നില്ല? പരീക്ഷിത്ത് മഹാരാജാവിന്. നമുക്ക് മനസ്സിലാക്കാം, അത്രയും ഹർഷോന്മത്ത പ്രേമത്തിലുള്ള വ്യക്തികളിലാണ് ഈ ലക്ഷണങ്ങള് കാണുന്നത്. അദ്ദേഹം എന്താ പറഞ്ഞത്? ആ ശാപം എന്നിൽ പതിക്കട്ടെ, ഞാനത് കാര്യമാക്കുന്നില്ല എന്നാണ് പറയുന്നത്. അതാണ് നമുക്ക് അസ്ഥിരോത്സാഹം എന്ന് പറയുന്നത്. മൂന്നാമത്തത് അനാസക്തി. ഭക്തനിൽ കൃഷ്ണോന്മുഖമായ അതീന്ദ്രിയ പ്രേമം വളരുമ്പോൾ ഇന്ദ്രിയങ്ങൾ ഭൗതിക സുഖങ്ങളിൽ ആകൃഷ്ടനാകുന്നില്ല. മനസ്സിന്റെ ഈ അവസ്ഥാവിശേഷത്തിനാണ് അനാസക്തി എന്ന് പറയുന്നത്. അപ്പൊ ഭക്തനില് കൃഷ്ണോന്മുഖമായിട്ടുള്ള അതീന്ദ്രിയ പ്രേമം വളരുമ്പോ ഇന്ദ്രിയങ്ങൾ ഭൗതിക സുഖങ്ങളിൽ ആകൃഷ്ടമാകുന്നില്ല. അപ്പൊ മനസ്സിന്റെ ഈ അവസ്ഥാവിശേഷത്തിന് നമ്മൾ എന്ത് പറയും? അനാസക്തി എന്ന് പറയും. നമ്മുടെ കൃഷ്ണോന്മുഖമായിട്ടുള്ള പ്രേമം ഭഗവാനോട് വളരുമ്പോ ഇന്ദ്രിയങ്ങൾ പിന്നെ ഭൗതികമായ വിഷയങ്ങളിൽ ആകൃഷ്ടമാകുന്നില്ലെങ്കിൽ ആ അവസ്ഥയെ നമുക്ക് എന്ത് പറയാം? അനാസക്തി എന്ന് പറയാനായിട്ട് സാധിക്കും. ഉദാഹരണം പറയുന്നത് ചക്രവർത്തിയായ ഭരത മഹാരാജാവ്.
ഭരത മഹാരാജാവ് കൃഷ്ണന്റെ പാദകമലങ്ങളുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി. നന്നേ ചെറുപ്പത്തിൽ തന്നെ കുടുംബം, സന്താനം, സുഹൃത്ത്, രാജ്യം, അതായത് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും അദ്ദേഹം ഉപേക്ഷിച്ചു. അസ്പൃശ്യമായ വിസർജ്യത്തെ എന്ന പോലെ എന്നാണ് ഇവിടെ ഭാഗവതത്തിൽ പറയുന്നത്. അപ്പോ ഭരത മഹാരാജാവ് കൃഷ്ണന്റെ പാദകമലങ്ങളുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായിക്കൊണ്ട് നന്നേ ചെറുപ്പത്തിൽ തന്നെ എല്ലാവിധ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും അദ്ദേഹം ഉപേക്ഷിച്ചു. അപ്പൊ അതൊക്കെ എന്താണ്? അനാസക്തി. അതാണ് നമുക്ക് പറയുന്നത്. നമുക്ക് ഭഗവാനിലേക്ക്, ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ അഭയം തേടുമ്പോ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഭൗതികമായ കാര്യങ്ങളോട് ആസക്തി ഇല്ലാതാകാണ്. എല്ലാത്തരം പ്രലോഭനങ്ങളുടെയും സാന്നിധ്യത്തിൽ പോലും വശീകരിക്കപ്പെട്ടു പോകാതിരിക്കുക എന്നതാണ് യഥാർത്ഥ ഭക്തന്റെ നില, അനാസക്തിയുടെ യഥാർത്ഥ മാനദണ്ഡം. അപ്പൊ നമ്മളൊക്കെ എങ്ങനെയാണ്? എന്താ പറയാ, മായാവാദികളുടെ കൂടെ ഇരുന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ കുറച്ചു കഴിയുമ്പോൾ നമ്മൾ മാറിപ്പോകും. പക്ഷെ ഹർഷോന്മത്ത പ്രേമത്തിൽ എത്തിയ വ്യക്തി എങ്ങനെയാണെന്ന് പറയുന്നത്? എത്ര പ്രലോഭനങ്ങൾ ഉണ്ടായാലും, എങ്ങനെയുള്ളവരുടെ സാന്നിധ്യം ഉണ്ടായാൽ പോലും ഒരിക്കലും എങ്ങനെയില്ല, വശീകരിക്കപ്പെട്ടു പോകില്ല. അങ്ങനെയുള്ളതാണ് ഒരു യഥാർത്ഥ ഭക്തൻ. ഹർഷോന്മത്തത്തിലുള്ള ആ വ്യക്തിയുടെ പ്രത്യേകതകളാണ് ഈ പറയുന്നത്. അപ്പൊ അടുത്ത പോയിന്റ്, അഹങ്കാരമില്ലായ്മ. ശുദ്ധ സാക്ഷാത്കാരത്തിന്റെ സർവ്വഗുണങ്ങളുള്ള ഭക്തൻ തന്റെ സ്ഥിതിയിൽ ക്വസ്റ്റ്യൻസ് കാണുന്നില്ലല്ലോ. ഒരു സെക്കൻഡ്. ഹരേ കൃഷ്ണ. അപ്പോൾ പറയുന്നത് എല്ലാതരം പ്രലോഭനങ്ങളുടെയും സാന്നിധ്യത്തില് വശീകരിക്കപ്പെട്ടു പോകാതിരിക്കുക എന്നാണ് യഥാർത്ഥ ഭക്തന്റെ നില. അടുത്തത് അഹങ്കാരമില്ലായ്മ. ശുദ്ധ സാക്ഷാത്കാരത്തിന്റെ സർവ്വഗുണങ്ങളുള്ള ഭക്തൻ തന്റെ സ്ഥിതിയിൽ അഹങ്കരിക്കാതിരിക്കുമ്പോൾ അയാളെ നിരഹങ്കാരി എന്ന് വിളിക്കും. അപ്പൊ ശുദ്ധ സാക്ഷാത്കാരത്തിന്റെ സർവ്വഗുണങ്ങളുള്ള ഒരു ഭക്തൻ തന്റെ സ്ഥിതിയിൽ അഹങ്കരിക്കാതിരിക്കുമ്പോൾ അയാളെ നമ്മൾ എന്ത് പറയും? നിരഹങ്കാരി എന്നാണ് പറയുന്നത്. പുരാണം പറയുന്നത്, ചക്രവർത്തിയായിരുന്നിട്ട് കൂടി ഭഗീരഥ മഹാരാജാവ്, ബുക്കില് ഭരത മഹാരാജാവ് എന്നാണ് ഭഗീരഥ മഹാരാജാവ് കേട്ടോ. ഭഗീരഥ മഹാരാജാവ് കൃഷ്ണോന്മുഖമായ ഹർഷോന്മത്ത പ്രേമം വളർന്നതിന്റെ ഫലമായിട്ട് അവധൂതനായിട്ട് മാറി. തന്റെ രാഷ്ട്രീയ ശത്രുക്കളെയും അസ്പൃശ്യരുടെയും പോലും ഗൃഹങ്ങളിൽ നിന്ന് ഭിക്ഷ യാചിച്ചിരുന്നു. ഭിക്ഷ യാചിക്കുമ്പോൾ അവഹേളനം സഹിക്കൽ ഇതൊക്കെ ഉൾപ്പെടും. എന്നിട്ടും അത് സ്വാഭാവികമാണ്. എന്നിട്ടു കൂടി കൃഷ്ണനെ പ്രതി ഈ അവഹേളനം സഹിച്ചേ പറ്റൂ. ഈ കൃഷ്ണ സേവനത്തിൽ കൃഷ്ണഭക്തൻ ഏതവസ്ഥയും സ്വീകരിക്കാൻ തയ്യാറാകണം. അപ്പൊ അഹങ്കാരമില്ലായ്മ. അപ്പൊ ചക്രവർത്തി ആയിരുന്നിട്ട് കൂടി ഭഗീരഥ മഹാരാജാവ് ഹർഷോന്മത്ത പ്രേമം വളർന്നപ്പോ എന്താണ്? തന്റെ രാഷ്ട്രീയമായ ശത്രുക്കളുടെ അടുത്ത് പോലും പോയിട്ട്, ഗൃഹങ്ങളിൽ പോയിട്ട് എന്ത് ചെയ്തു എന്നാ പറയണത്? ഭിക്ഷ യാചിച്ചു എന്നാ പറയുന്നത്. രാജാവായിരുന്നു, അതിനുശേഷം അതെല്ലാം ഉപേക്ഷിച്ചിട്ട് ഭിക്ഷ യാചിക്കാനായിട്ട് അദ്ദേഹം ശത്രുക്കളുടെ ഗൃഹങ്ങളിലേക്ക് അടക്കം പോയി. മാത്രമല്ല പലതരത്തിലുള്ള പരിഹാസങ്ങളും അവഹേളനങ്ങളൊക്കെ നേരിട്ടും എന്നിട്ടും ഭഗവാന് വേണ്ടിയിട്ട് ഭക്തൻ ഏതവസ്ഥയും സ്വീകരിക്കാനായിട്ട് തയ്യാറാകാന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മഹാപ്രതീക്ഷ. ഭഗവാന്റെ ഔദാര്യം തീർച്ചയായും ലഭിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസത്തിന് ആശാബന്ധം എന്നാണ് സംസ്കൃതത്തിൽ പറയുന്നത്. ഭക്തിയുടെ സേവനത്തിന്റെ സാധാരണ തത്വങ്ങൾ അനുസരിക്കുന്നതിന് ഞാൻ ആവുന്നത്ര പരിശ്രമിക്കുന്നതിനാൽ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിപ്പോകാൻ എനിക്ക് സാധിക്കും എന്ന നിരന്തര ചിന്തയാണ് ആശാബന്ധം. അതായത് ആശാബന്ധം എന്ന് പറഞ്ഞതാണ് നമ്മുടെ പ്രതീക്ഷ. നമ്മൾ ഭക്തിയുടെ സേവനത്തിന്റെ സാധാരണ തത്വങ്ങൾ അനുസരിക്കുന്നതിന് ഞാൻ ആവുന്നത്ര പരിശ്രമിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങി പോകാൻ സാധിക്കുമെന്നുള്ള ആ പ്രതീക്ഷ, അതാണ് എന്ത്? ആശാബന്ധം അല്ലെങ്കിൽ മഹാപ്രതീക്ഷ എന്ന് പറയുന്നത്. അത് നമ്മുടെ ഒരു പ്രതീക്ഷയാണത്. നമ്മൾ ഭക്തിയുടെ സേവനമൊക്കെ ചെയ്തുകൊണ്ട് പോകുമ്പോൾ ആവുന്നത്ര ചെയ്യാം.
മാക്സിമം ആണ്, നമ്മുടെ മാക്സിമം ചെയ്തുകൊണ്ട് പോകുമ്പോൾ നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങി പോകാൻ സാധിക്കുന്നുള്ള നമ്മുടെ നിരന്തരമായ ചിന്ത. രൂപഗോസ്വാമിയുടെ പ്രാർത്ഥന, രൂപഗോസ്വാമി എന്താ പറയണത്? എനിക്ക് കൃഷ്ണപ്രേമമില്ല, ശ്രവണം, ജപം തുടങ്ങി കൃഷ്ണപ്രേമം വികസിപ്പിക്കാനുള്ള ഹേതുക്കളൊന്നും എനിക്കില്ല, കാരണങ്ങളൊന്നും. ഞാൻ സദാ കൃഷ്ണന്റെ പാദകമലങ്ങൾ മനസ്സിൽ ധ്യാനിക്കുന്ന ഭക്തിയോഗവും എന്നിലില്ല. ദാർശനിക ജ്ഞാനത്തിന്റെയോ ധാർമ്മിക പ്രവർത്തനങ്ങളുടെയോ കാര്യത്തിലും എനിക്ക് അവയ്ക്കൊന്നും അവസരം ഉണ്ടായിട്ടില്ല. എല്ലാറ്റിനുപരി എന്റെ ജനനം നല്ല കുടുംബത്തിലല്ല താനും. അതിനാൽ അല്ലയോ ഗോപീജന, ഞാൻ അങ്ങയെ പ്രാപിക്കുമാറാകണമെന്ന് മാത്രമാണ് ചെയ്യുന്നത്, മാത്രമാണ് എന്റെ ആഗ്രഹം. അത് സാധിക്കുമെന്ന പ്രത്യാശയുമുണ്ട്. ഈ പ്രത്യാശയിൽ എനിക്ക് അല്പം വേദനയുണ്ട്. കാരണം സർവാതിശായിയായ ജീവിത ലക്ഷ്യം പ്രാപിക്കാൻ ഞാൻ അധികാരി അല്ലെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ രൂപഗോസ്വാമി പറഞ്ഞ എന്താണ്? കൃഷ്ണപ്രേമം എനിക്കില്ല, ശ്രവണം, ജപം തുടങ്ങിയ കൃഷ്ണപ്രേമം വികസിപ്പിക്കാനുള്ള കാരണങ്ങളുമില്ല, ഭഗവാന്റെ കമലകളിൽ മനസ്സിൽ ധ്യാനിക്കുന്ന ഭക്തിയോഗവും എന്നിലില്ല. പിന്നെന്താണ് പറഞ്ഞത്? ജ്ഞാനത്തിന്റെയോ ധാർമ്മിക പ്രവർത്തനങ്ങളുടെയോ കാര്യത്തിലും എനിക്ക് അതിനൊന്നും അവസരം ഉണ്ടായിട്ടില്ല. പിന്നെ എന്റെ ജനനമാണെങ്കിലോ നല്ല കുടുംബത്തിലല്ല താനും. അപ്പൊ അങ്ങയെ പ്രാർത്ഥിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്, ഏതെങ്കിലും വിധത്തിൽ അങ്ങയുടെ പാദകമലങ്ങൾ പ്രാപിക്കാൻ സാധിക്കണമെന്ന്. പക്ഷെ അതിനുള്ള ആധികാരികമായിട്ട് എനിക്ക് അതിനുള്ള യോഗ്യതയില്ല എന്നുള്ള പ്രയാസമാണ് എനിക്കുള്ളത്. പക്ഷെ എനിക്ക് എന്തുണ്ട്? പ്രതീക്ഷയുണ്ട്, ആശാബന്ധം എനിക്ക് ഉണ്ടെന്നാണ് ഇവിടെ എന്തിൽ പറയുന്നത്? രൂപഗോസ്വാമിയുടെ പ്രാർത്ഥനയിൽ പറയുന്നത്. അഭിഷ്ട വിജയം നേടാനുള്ള ഔത്സുക്യം, ഭക്തി സേവനത്തിൽ വിജയം നേടാൻ വേണ്ടത്ര ഔത്സുക്യം കാണിക്കുമ്പോൾ ആ ഔത്സുക്യത്തെയാണ് സമുത്കണ്ഠ എന്ന് പറയുന്നത്. അപ്പൊ ഭക്തി സേവനത്തില് വിജയം നേടാൻ വേണ്ടത്ര ഔത്സുക്യം കാണിക്കുക. ഈ ഔത്സുക്യത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സമുത്കണ്ഠ എന്ന് പറയുന്നത്. വേദങ്ങൾ ഏറ്റവും വിലപിടിച്ച വസ്തുവായ കൃഷ്ണാവബോധം വിലയ്ക്ക് വാങ്ങണമെങ്കിൽ വിജയം നേടാനുള്ള ഉത്കണ്ഠ വളർത്തണം. അപ്പൊ ഏറ്റവും വിലപിടിച്ച വസ്തുവാണ് അത് എന്ത്? കൃഷ്ണാവബോധം. അത് വിലയ്ക്ക് വാങ്ങണമെങ്കിൽ നമ്മൾ എന്ത് വേണം? വിജയം നേടാനുള്ള ഉത്കണ്ഠ നമ്മൾ വളർത്തിയെടുക്കണം. വില്ലമംഗലം ഠാക്കൂർ കൃഷ്ണകർണാമൃതത്തിൽ പറയുന്നത്, മഷി അണിഞ്ഞ പോലെ കറുത്ത പുരികങ്ങൾ, വിടർന്ന താമര ഇതൾ പോലെയുള്ള കണ്ണുകൾ, ഭക്തരുടെ നേരെ കരുണാമൃതം പൊഴിക്കുന്ന കണ്ണുകൾ എന്നിവയോട് കൂടിയ പ്രപഞ്ചത്തെ മുഴുവൻ വശീകരിക്കുന്ന വൃന്ദാവനത്തിലെ ആ കോമള ബാലനെ കാണാൻ ഞാൻ ഉത്കണ്ഠതയോടെ കാത്തിരിക്കുകയാണ്. സദാ ആർദ്രമാണ് ആ കണ്ണുകൾ, ആ ചുണ്ടുകൾക്ക് താമ്ര വർണ്ണമാണ്. ആ ചുണ്ടുകളിൽ നിന്നുണ്ടാകുന്ന നാദകമ്പനങ്ങൾ ആളുകളെ മതയാനയേക്കാൾ മത്തരാക്കുന്നു. അവനെ വൃന്ദാവനത്തിൽ കാണാൻ ഞാൻ ഏറെ കൊതിക്കുന്നു. അപ്പൊ വില്ലമംഗലം ഠാക്കൂർ പറയുന്നത്, കൃഷ്ണകർണാമൃതത്തിൽ പറയുന്നതാണ്. ഭഗവാൻ എങ്ങനെയാ പറയുന്നത്? മഷി അണിഞ്ഞ കറുത്ത പുരികങ്ങള്, വിടർന്ന താമര ഇതൾ പോലുള്ള കണ്ണുകൾ, ഭക്തരുടെ നേരെ കരുണാമൃതം പൊഴിക്കുന്ന കണ്ണുകള് എന്നിവയോട് കൂടി പ്രപഞ്ചത്തെ മുഴുവൻ വശീകരിക്കുന്ന വൃന്ദാവനത്തിൽ ആ കോമള ബാലനെ കാണാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. കോമള ബാലനെ കാണാൻ ഞാൻ ഉത്കണ്ഠയോടെ കാത്തിരിക്കുകയാണ്. സദാ ആർദ്രമാണ് ആ കണ്ണുകൾ. ഭഗവാന്റെ കണ്ണുകളെ പറഞ്ഞെന്താണ്? സദാ ആർദ്രമായിട്ടുള്ള കണ്ണുകളാണ്. ചുണ്ടുകളാണെങ്കിലോ താമ്രവർണ്ണങ്ങളാണ്. ആ ചുണ്ടുകളിൽ നിന്നുണ്ടാകുന്ന നാദകമ്പനങ്ങള് ആളുകളെ മതയാനയേക്കാൾ മത്തരാക്കുന്ന പറയുന്നത്. ആ വൃന്ദാവനത്തിലെ കണ്ണനെ കാണാൻ, അവനെ വൃന്ദാവനത്തിൽ കാണാനായിട്ട് ഞാൻ ഏറെ കൊതിക്കുന്നു. അപ്പൊ അത് നമ്മുടെ അഭിഷ്ട വിജയം, അത് നേടാനുള്ള നമ്മുടെ ഔത്സുക്യം, അതാണ് ഇതിൽ പറയുന്നത്. ഇനി തിരുനാമങ്ങൾ ഉരുവിടാനുള്ള അഭിനിവേശം. കൃഷ്ണകർണാമൃതത്തില് രാധാറാണിയുടെ കൂട്ടുകാരിൽ ഒരാൾ പറയുന്നത്, ഭഗവാൻ ഗോവിന്ദ വൃഷഭാനുവിന്റെ മകളായിട്ടുള്ള ആ കൊച്ചു പെണ്ണ് കണ്ണീർ പൊഴിച്ചുകൊണ്ട് ഉത്കണ്ഠയോടെ അങ്ങയുടെ തിരുനാമം ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണ് ആര്? രാധാറാണി. അതാണ് എന്ന് പറഞ്ഞ കൃഷ്ണ കൃഷ്ണ എന്ന് ജപിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതാണ് ഇതിൽ പറയുന്നത്. ഭഗവാന്റെ രാധാറാണിയുടെ തിരുനാമ ജപത്തെ കുറിച്ച് കൃഷ്ണകർണാമൃതത്തില് പറയുന്നത്. ഭഗവാന്റെ സർവാതിശയായ ഗുണഗണങ്ങളെ വർണ്ണിക്കാനുള്ള ഉത്കണ്ഠ. കൃഷ്ണകർണാമൃതത്തിൽ പറയുന്നത്, എല്ലാ സുഖസങ്കല്പങ്ങൾക്കും ഉപരി സുഖം തരുന്ന കുസൃതികളിൽ വെച്ച് കുസൃതിയായ കൃഷ്ണന് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? കൃഷ്ണന്റെ കമനീയ കർമ്മങ്ങളെ കുറിച്ചുള്ള ചിന്ത പോലും എന്റെ ഹൃദയത്തെ ആകർഷിക്കുന്നു. എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ നമ്മൾ വിചാരിക്കേണ്ട ഒരു കാര്യമാണ്. എന്താണ് പറയുന്നത് ഇവിടെ? എല്ലാ സുഖസങ്കല്പങ്ങൾക്കും ഉപരി സുഖം തരുന്ന കുസൃതികളിൽ വെച്ച് കുസൃതിയായ കൃഷ്ണന് വേണ്ടിയിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
കൃഷ്ണന്റെ കമനീയ കർമ്മങ്ങളെ കുറിച്ചുള്ള ചിന്ത പോലും എന്റെ ഹൃദയത്തെ ആകർഷിക്കുന്നു. അപ്പൊ ഭഗവാന്റെ പ്രവർത്തനങ്ങൾ, ഭഗവാന്റെ ലീലകളെ കുറിച്ച് ചിന്തിക്കുന്നത് പോലും നമ്മളെ ഹൃദയത്തെ ആകർഷിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്താണ് ഭഗവാന് വേണ്ടി ചെയ്തതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ ജീവിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്ക് ആരെ തന്നിരിക്കുന്നത്? ഭഗവാനാണ്. പക്ഷെ തിരിച്ച് നമ്മൾ ഭഗവാൻ എന്താണ് ചെയ്യുന്നത് അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഞാൻ എന്താണ് ചെയ്യേണ്ടത് ഭഗവാന് വേണ്ടിയിട്ട്? കൃഷ്ണന്റെ ലീലാവിലാസങ്ങളിലെടുത്ത് വസിക്കാനുള്ള ആകർഷണം. രൂപഗോസ്വാമിയുടെ പദ്യാവലിയിൽ വൃന്ദാവനത്തെ കുറിച്ച് ഇങ്ങനെ പറയുന്നു: ഇവിടെയാണ് നന്ദപുത്രൻ തന്റെ പിതാവും ഇടയന്മാരുടെ രാജാവുമായ നന്ദനുമൊത്ത് വസിക്കുന്നത്. ഇവിടെ വെച്ചാണ് ഭഗവാൻ കൃഷ്ണൻ ശകടാസുരനെ നിഗ്രഹിച്ചത്. നമ്മുടെ ഭൗതിക അസ്തിത്വത്തിന്റെ കെട്ടുപൊട്ടിക്കാൻ കഴിവുള്ള ദാമോദരനെ യശോദ കെട്ടിയിട്ടതും ഇവിടെയാണ്. അപ്പൊ രൂപഗോസ്വാമി പറയുന്നത് വൃന്ദാവനത്തെ കുറിച്ച് പറയുന്നത് എന്താണ് പറയുന്നത്? നന്ദപുത്രൻ, ഇവിടെയാണ് നന്ദപുത്രനായിട്ടുള്ള തന്റെ പിതാവും ഇടയന്മാരുടെ രാജാവുമായ നന്ദനുമൊത്ത് വസിക്കുന്നത്. പിന്നെ ഇവിടെ വെച്ചാണ് ഭഗവാൻ ശകടാസുരനെ വധിച്ചതും പിന്നെ ദാമോദര രൂപത്തിലുള്ള ഭഗവാനെ യശോദ മാതാവ് കെട്ടിയിട്ടതും എവിടെയാണ്? ദാമോദരനെ കെട്ടിയിട്ടതും ഇവിടെ വൃന്ദാവനത്തിലാണ് പറയാണ്. അപ്പൊ ഈ 9 പോയിന്റ് നമ്മള് പഠിക്കാനുള്ളത് ഈ അതായത് ഹർഷോന്മത്ത പ്രേമം വന്ന വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകളാണ് ഈ പറഞ്ഞ 9 എണ്ണം. പോയിന്റ് പഠിച്ചാൽ മതി. അത് പക്ഷെ എന്താണെന്നുള്ളത് നമുക്ക് അറിഞ്ഞിരിക്കണം കേട്ടോ, അത്രേ ഉള്ളൂ. ഇനി അടുത്തത് പറയുന്നത് അനുകരണാത്മകമായ ആസക്തി. നമുക്ക് അനുകരണാത്മകമായിട്ടുള്ള ആസക്തി അത് 2 തരത്തിൽ പറയാം. അനുകരണാത്മകമായ രീതിയിലുള്ള ആസക്തിയെ ഒന്ന് ഛായരൂപത്തിലുള്ള ആസക്തി, രണ്ടാമത്തത് പരാ ആസക്തി. അതായത് അതീന്ദ്രിയമായിട്ടുള്ള. അത് പറയുന്നത് പര എന്ന് വെച്ചാല് ഛായരൂപം എന്ന് വെച്ചാൽ നിഴല്, ഛായരൂപത്തിലുള്ള ആസക്തി എന്ന് വെച്ചാൽ നിഴൽ രൂപത്തിലുള്ളതെന്ന് പറയാം. പര എന്ന് പറഞ്ഞാല് പ്രതിബിംബം എന്ന് പറയാം. പര എന്ന് വെച്ചാല് പ്രതിബിംബം. ഇവിടെ ഭക്തി സേവനത്തിന്റെ നിയാമക തത്വങ്ങളൊന്നും പാലിക്കാതെ ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശം കൂടാതെ ഇത്തരം അനുകരണാസക്തി പ്രകടിപ്പിച്ചാൽ അതിനെയാണ് ഛായരൂപകം എന്ന് പറയുന്നത്. അപ്പൊ നിയാമക തത്വങ്ങൾ പാലിക്കാതെ ഗുരുവിന്റെ ഉപദേശങ്ങൾ കൂടാതെ അനുകരണാത്മക ആസക്തി പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനെന്ത് പറയാം? ഛായരൂപകം എന്ന് പറയാം. ഈ ഛായരൂപക ആസക്തിയുടെ ഫലമായിട്ട് ഭൗതിക വേദനകളെല്ലാം മാറുകയാണെങ്കിൽ, അത് മാറിയെന്ന് അയാൾക്ക് തോന്നുകയാണെങ്കിൽ അതിനെ പരാരൂപത്തിലുള്ള ആസക്തി എന്ന് പറയാം. പരാരൂപത വെച്ചാൽ പ്രതിബിംബമായിട്ടുള്ളത്, പരാരൂപത്തിലുള്ള ആസക്തി. അപ്പൊ നമ്മൾ പറഞ്ഞത് നിയാമക തത്വങ്ങളൊന്നും പാലിക്കാതെ ഗുരുവിന്റെ ഉപദേശം കൂടാതെ അനുകരണാത്മകമായിട്ടുള്ള ആസക്തി പ്രകടിപ്പിച്ചാൽ അത് ഛായരൂപകം. ആ ഛായരൂപക ആസക്തിയുടെ ഫലമായിട്ട് നമ്മുടെ ഭൗതികമായിട്ടുള്ള വേദനകളെല്ലാം തിരോഭവിച്ചതായിട്ട് ആ വ്യക്തിക്ക് തോന്നുന്നെങ്കിൽ അതിനെ നമുക്ക് എന്തു പറയാം? പരാരൂപത്തിലുള്ളതെന്ന് പറയാം. ഉത്തമ ഭക്തന്മാരുടെ സമ്പർക്കം മൂലമോ മഥുര, വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമികളുടെ സന്ദർശനത്തിൽ നിന്നോ ഈ പറഞ്ഞ 2 വിഭാഗം ആസക്തി ഉണ്ടായെന്ന് വരാം. ഇങ്ങനെ ഒരു സാധാരണ മനുഷ്യനിൽ കൃഷ്ണപ്രേമം, ഇത്തരം ആസക്തി വളരെ മനുഷ്യനിൽ കൃഷ്ണോന്മുഖമായി ഇത്തരം ആസക്തി വളരുകയും ഭാഗ്യവശാൽ ഭക്തന്മാരുടെ സാന്നിധ്യത്തിൽ ഭക്തിയുടെ സേവനം നടത്തുകയും ചെയ്താൽ അയാൾക്കും ഭക്തിയുടെ സേവനത്തിന്റെ വിധാനത്തിലേക്ക് ഉയരാൻ കഴിയും. അപ്പൊ ഉത്തമ ഭക്തന്മാരുടെ സമ്പർക്കം മൂലം മഥുര, വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമികളുടെ സന്ദർശനത്തിൽ നിന്ന് ഈ പറഞ്ഞ 2 വിഭാഗത്തിലും ആസക്തി ഉണ്ടായെന്ന് വരാം. ഒരു സാധാരണ മനുഷ്യനില് കൃഷ്ണോന്മുഖമായി ഇത്തരം ആസക്തി വളരുകയും ഭാഗ്യവശാല് ഭക്തന്മാരുടെ സാന്നിധ്യത്തില് ഭക്തിയുടെ സേവനം നടത്താനായിട്ട് അവസരം കിട്ടുകയും ചെയ്തു കഴിഞ്ഞാൽ അയാൾക്കും എന്ത് സാധിക്കും? അയാൾക്കും ഭക്തിയുടെ സേവനത്തിന്റെ വിധാനത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും എന്നാണ് ഇവിടെ പറഞ്ഞപ്പോ ഉത്തമ ഭക്തന്മാരുടെ സമ്പർക്കം മൂലം അല്ലെങ്കിൽ പുണ്യഭൂമികളുടെ സന്ദർശനത്തിൽ നിന്ന് ഈ പറഞ്ഞ 2 വിഭാഗത്തിലും നമുക്ക് ആസക്തി ഉണ്ടാകാം. ഈ പറഞ്ഞ 2 വിധത്തിലും നമുക്ക് ആസക്തി വരാം. അങ്ങനെ ഒരു സാധാരണ മനുഷ്യന്റെ ഇത്തരത്തിലുള്ള ആസക്തി വളർന്നു വന്ന് അയാൾക്ക് ഭക്തന്മാരുടെ സാന്നിധ്യത്തിൽ ഭാഗ്യം കൊണ്ട് സേവനം ചെയ്യാൻ അവസരം കിട്ടി. അതിന്റെ മുകളിലേക്ക് ഉയരാനായിട്ട് ആർക്ക് സാധിക്കും? ആ വ്യക്തിക്ക് സാധിക്കുകയും ചെയ്യും. ഉത്തമ ഭക്തന്മാരുടെ അനുഗ്രഹം വേണ്ടുവോളം ഇല്ലാതെ കൃഷ്ണോന്മുഖമായി ഇത്തരം ആസക്തി ഒരാളിലേക്ക് ആവഹിക്കാൻ സാധിക്കില്ല. ഉത്തമ ഭക്തന്മാരുടെ അനുഗ്രഹം ഇല്ലാതെ നമുക്ക് എന്ത് സാധിക്കില്ല? കൃഷ്ണോന്മുഖമായിട്ടുള്ള ഇത്തരം ആസക്തി ആവാഹിക്കാനായിട്ട് സാധിക്കില്ല. ഉത്തമ ഭക്തന്മാരുമായുള്ള സമ്പർക്കത്തിന്റെ ഫലമായി ആസക്തി ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ ഉത്തമ ഭക്തന്മാരുടെ അപരാധം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അത് കെട്ടുപോവുകയും ചെയ്യും. അപ്പോ ഭക്തന്മാരുടെ സമ്പർക്കത്തിന്റെ ഫലമായിട്ട് ആസക്തി ഉണ്ടാക്കാനും സാധിക്കും. അപരാധം ചെയ്തു കഴിഞ്ഞാൽ ആ ആസക്തി ഉള്ളത് ഇല്ലാതാവുകയും ചെയ്യും. ഇനി ഗുരുസേവ, വാണിസേവ. ഗുരുസേവ എന്ന് പറയുമ്പോൾ ഗുരുസേവ 2 തരത്തിലുണ്ട്: വപുസേവ, വാണിസേവ.
വപു സേവ വാണി സേവ. ഗുരുസേവ രണ്ട് തരത്തിൽ ചെയ്യാം. ഒന്ന് വപു സേവയായിട്ടും രണ്ടാമത്തത് വാണി സേവയായിട്ടും. ശിഷ്യനും ആധ്യാത്മിക ഗുരുവും തമ്മിൽ വേർപെടുത്തപ്പെടുന്നില്ല. ശിഷ്യൻ ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി പിന്തുടരുന്നിടത്തോളം ആധ്യാത്മിക ഗുരു അവനുമായുള്ള ചങ്ങാത്തം കൈവിടാതെ കാത്തു സൂക്ഷിക്കും. ഇതിനെയാണ് വാണി സഹവാസം എന്ന് വിളിക്കുന്നത്. ശാരീരിക സാന്നിധ്യത്തെ വപു എന്നും വിളിക്കുന്നു. ശിഷ്യൻ ആധ്യാത്മിക ഗുരുവിന്റെ ശാരീരിക സാന്നിധ്യം ഉണ്ടായിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശരീരത്തെയും ആധ്യാത്മിക ഗുരുവിന് ശാരീരിക അസ്തിത്വം ഇല്ലാതാകുമ്പോൾ അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളും സേവിക്കണം. അപ്പൊ ഗുരുസേവ എന്ന് പറഞ്ഞാല് രണ്ട് തരത്തിൽ പറയാം. വപു സേവ, വാണി സേവ. വപു സേവ എന്ന് പറഞ്ഞാല് നമ്മള് ഗുരുവിനെ എങ്ങനെ സേവനം ചെയ്യുന്നതാണ്? ഗുരുവിന്റെ ശാരീരിക സാന്നിധ്യം ഉണ്ടാകുമ്പോ അങ്ങനെ സേവനം ചെയ്യുന്നതാണ് എന്ത്? വപു സേവ എന്ന് പറയുന്നത്. അപ്പൊ ഗുരുവിന് നമ്മുടെ ശരീരം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സേവകള് ഗുരുവിന് ചെയ്യുന്നതാണ് വപു സേവ. വാണി സേവ എന്ന് പറയുന്നത് ഗുരുവിന്റെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നമ്മൾ പാലിക്കുന്നതും അനുസരിക്കുന്നതാണ് എന്ത്? വാണി സേവ എന്ന് പറയുന്നത്. ഗുരുവിന്റെ വാക്കുകൾ അനുസരിക്കുക, ഗുരു പറയുന്നത് അനുസരിക്കുക, നിർദ്ദേശങ്ങൾ കേൾക്കുക, അതൊക്കെ വാണി സേവ. മറ്റേത് വപു സേവ. അപ്പൊ നമ്മൾ ഏത് സേവയാ ചെയ്യുന്നത്? വാണി സേവയാണ് നമ്മൾ കൂടുതൽ ചെയ്യേണ്ടത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും വപു സേവ ചെയ്യാൻ സാധിക്കണം എന്നില്ല. പക്ഷെ നമുക്ക് വാണി സേവ എല്ലാവർക്കും ചെയ്യാനായിട്ട് സാധിക്കും. ഗുരു പറയുന്നത് അനുസരിക്കുക, ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഭാവഭക്തി സ്ഥാനത്തേക്ക് ഉള്ള വ്യക്തിക്ക് തെറ്റുകൾ ഉണ്ടെങ്കിൽ, ഇപ്പൊ ഭാവഭക്തി സ്ഥാനത്തുള്ള ഒരു വ്യക്തിക്ക് തെറ്റുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട് അല്ലെ? അതേപോലെ ഇവിടെ പറയുന്നത് എന്താ പറയുന്നത്? അത് ഗുരുതരമാണോ എന്നാണ് ചോദിക്കുന്നത്. ഭാവഭക്തി സ്ഥാനത്ത്, അതായത് ഈ ഹർഷോന്മത്ത പ്രേമം എന്ന് പറഞ്ഞാൽ ഏത് സ്റ്റേജ് ആണത്? ഹർഷോന്മത്ത പ്രേമം എന്ന് പറയുമ്പോ ഏത് സ്റ്റേജാ? ഏതായി? ഏത് ഭക്തിയാണ്? ഹർഷോന്മത്ത പ്രേമം എന്ന് വെച്ചാല് ഭാവഭക്തിയാണ് അവിടെ പറയുന്നത് കേട്ടോ. പ്രേമഭക്തി എത്തിയിട്ടില്ല. ഹർഷോന്മത്ത പ്രേമം എന്ന് പറയുമ്പോൾ ഭാവഭക്തി. ആ ഭാവഭക്തിയിൽ നിൽക്കുന്ന ഒരു വ്യക്തി എന്തെങ്കിലും തെറ്റുകൾ ചെയ്താൽ അത് ഗുരുതരമാണോ എന്നാ ചോദിക്കുന്നത്. അപ്പൊ അവിടെ പറയുന്നത് അല്ല. അയാള് അതെങ്ങനെയാണ് കാണേണ്ടത്? ആ തെറ്റുകൾ നമ്മൾ അവഗണിക്കണം. പിന്നെ അപ്പൊ അവന്റെ ഭക്തിയുടെ ശക്തി കൊണ്ട് തന്നെ വളരെ വേഗത്തിൽ അതിൽ നിന്ന് മോചനം നേടാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. നൃസിംഹ പുരാണത്തിൽ പറയുന്നത് പൂർണ്ണചന്ദ്രനിൽ വസൂരിക്കുത്ത് പോലുള്ള പാടുകൾ ഒരിക്കലും ചന്ദ്രപ്രകാശത്തെ തടയുന്നില്ല. അപ്പൊ പൂർണ്ണചന്ദ്രനില് വസൂരിക്കുത്ത് പോലുള്ള പാടുകൾ ഉണ്ടായിക്കഴിഞ്ഞാലും ആ പ്രകാശത്തെ ഒരിക്കലും അത് തടസ്സമാകുന്നില്ല. അതേപോലെയാണ് ആരില് ഒരു ഭാവഭക്തിയിലുള്ള ഒരു ഭക്തനില് എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചു കഴിഞ്ഞാല് നമ്മളെ ശ്ലോകം പറയുന്നതാണ്. അപിചേസുരാചാരോ ഭജതേ മാമനന്യഭ സാധുരേവസ്യ മന്തവ്യ സമ്യക് വ്യവസിതോ ഹി സഹ. ഒരാൾ അത്യന്തം ഹീനമായ ഒരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അയാൾ ശരിയായി വർത്തിക്കുന്നു. അപ്പോ ഒരാൾ അത്യന്തം ഹീനമായ ഒരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാളെ സാധുവായിട്ടാണ് കരുതേണ്ടത്. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായിട്ട് വർത്തിക്കുന്നവനാണ് എന്നാണ് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചതാണത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പോ ഈ അധ്യായം 18, 19 കൂടി എടുക്കാം നമുക്ക്. 18ാമത്തെ അധ്യായത്തിൽ അപ്പൊ നമ്മള് ഭാവഭക്തിയിലുള്ള വ്യക്തിയുടെ ലക്ഷണങ്ങളാണ് മെയിൻ ആയിട്ട് കണ്ടത്. പിന്നെ വന്നിട്ട് ഭാവഭക്തി സ്റ്റേജിലുള്ളവര് തെറ്റുകൾ സംഭവിച്ചാലും നമ്മൾ ആ തെറ്റിനെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? നമ്മൾ ആ തെറ്റിനെ തെറ്റായിട്ട് നമ്മൾ കാണേണ്ട ആവശ്യമില്ല. കാരണം ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഭക്തിയുടെ സേവനത്തിലൂടെ ആ തെറ്റുകൾ എന്ത് സംഭവിക്കും? അതിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കുന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ എന്തെങ്കിലും അപരാധം സംഭവിച്ചാൽ തന്നെ അത് നമ്മൾ എന്ത് കാണേണ്ടതില്ല? ആ വ്യക്തിയിലെ അപരാധം നമ്മൾ കാണേണ്ട ആവശ്യമില്ല. ഭഗവാൻ മുഖമായിട്ടുള്ള ശുദ്ധപ്രേമത്തിലെ ഭക്തിയുടെ സേവനം. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. എന്താ ഇവിടെ പറയണത്? ഭഗവാൻ പ്രേമത്തിന്റെ നിർവചനം ഇത് നമ്മുടെ ബുക്കില് ഇവിടെ പറയുന്നത് ആ ഭാവനില
ഹൃദയത്തെ പൂർണ്ണമായും മൃദുവാക്കുകയും ഭഗവാനോട് അതിയായ മമതാവികാരമുണ്ടായി ഭാവനില തീവ്രവുമായി തീരുമ്പോൾ തീരുകയും ചെയ്യുമ്പോൾ അഭിജ്ഞരായ പണ്ഡിതർ അതിനെ ഭഗവത് പ്രേമം എന്ന് പറയുന്നു. പറയുന്നത് ആ ഭാവനില ഹൃദയത്തെ പൂർണ്ണമായിട്ട് മൃദുവാക്കുന്നു. മാത്രമല്ല ഭഗവാനോട് അതിയായ മമതാവികാരം ഉണ്ടായിട്ട് നമ്മുടെ ഭാവനില എങ്ങനെയായിട്ട് മാറും? സാന്ദ്രവും തീവ്രവുമായി തീരുമ്പോ പണ്ഡിതന്മാർ അതിനെന്ത് പറയും? ഭഗവത് പ്രേമം എന്ന് പറയും. അപ്പൊ ഭഗവത് പ്രേമം എന്ന് പറഞ്ഞാല് നമ്മുടെ ഹൃദയം എങ്ങനെയാണ് പറഞ്ഞ കൂടുതൽ മൃദുവായിട്ട് മാറും. പിന്നെ ഭഗവാനോട് ആ മമതാവികാരം ഉണ്ടായിട്ട് നമ്മുടെ ഭാവ സ്റ്റേജ് എങ്ങനെ എത്തും? സാന്ദ്രവും തീവ്രവുമായിട്ടിരിക്കും. അപ്പോഴാണ് അതിനെ നമുക്ക് എന്ത് പറയാം? ഭഗവത് പ്രേമം എന്ന് പറയാം. അപ്പൊ ഭഗവത് പ്രേമം എന്ന് വെച്ചാല് നമ്മള് പാലിച്ചു പോരുന്ന നിശ്ചിതമായ ഭഗവത് ബന്ധനത്തിൽ കൃഷ്ണനെ സ്നേഹിക്കാനുള്ള അഭിലാഷം വർദ്ധിതമാകുമ്പോ, നമ്മളിപ്പോ ഭഗവാനായിട്ടൊരു ബന്ധമുണ്ട്, അത് കൂടാതെ നമുക്കത് ചെയ്ത് വരുമ്പോ നമുക്ക് ഭഗവാനെ സ്നേഹിക്കാനുള്ള നമ്മുടെ ആഗ്രഹം അത് ഇനിയും വർദ്ധിച്ചുകൊണ്ട് വരുമ്പോ അതിനെ നമുക്ക് എന്ത് പറയാം? ഭഗവോന്മുഖമായിട്ടുള്ള ശുദ്ധപ്രേമം എന്ന് പറയാനായിട്ട് സാധിക്കും. നമ്മൾ ഓൾറെഡി ഭഗവാനായിട്ടൊരു ബന്ധമുണ്ട്, പക്ഷെ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയും തോറും നമുക്ക് ഭഗവാനെ കൂടുതൽ സ്നേഹിക്കണം എന്നുള്ളൊരു അഭിലാഷം, ഒരു ആഗ്രഹം നമ്മളുള്ളിൽ വർദ്ധിച്ചു വരികയാണെങ്കിൽ അതാണ് എന്ത്? ഭഗവോന്മുഖമായിട്ടുള്ള ശുദ്ധപ്രേമം എന്ന് പറയുന്നത്. ഭഗവാനുമായുള്ള ബന്ധത്തിൽ മാത്രമേ പ്രേമം എന്ന വാക്കിന് പ്രസക്തിയുള്ളൂ. ഭൗതിക ലോകത്തിൽ ഈ പദം പ്രയോഗിക്കാവുന്നതല്ല. പ്രേമം എന്ന പേരിൽ ഭൗതിക ലോകത്ത് നടക്കുന്നത് കാമമാണ്. കാമവും പ്രേമവും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. എങ്ങനെയാണ്? സ്വർണവും ഇരുമ്പും തമ്മിലുള്ള അന്തരം. സ്വർണവും ഇരുമ്പും തമ്മിലുള്ള അന്തരം. അപ്പൊ കാമവും പ്രേമവും ഇവിടെ പറയുന്നത് ശരിക്കും കാമം എന്ന് പറഞ്ഞാല് നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്നതാണ് എന്ത്? കാമം. ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നതാണ് എന്ത്? പ്രേമം. അതാണ് കാമവും പ്രേമവും തമ്മിലുള്ള വ്യത്യാസം. അത് പറയുന്നത് സ്വർണവും ഇരുമ്പും തമ്മിലുള്ള വ്യത്യാസത്തിന്റെ പോലെയാണെന്ന് പറയുന്നത്. കാമം ഭഗവാനിലേക്ക് മാറ്റുകയും ബന്ധുതയുടെ സങ്കല്പം മുഴുവൻ അദ്ദേഹത്തിൽ സംവേശിപ്പിക്കുകയും ചെയ്യുമ്പോൾ അത് ഭഗവാനിലുള്ള ശുദ്ധപ്രേമമായി. ഭീഷ്മര്, പ്രഹ്ലാദൻ, ഉദ്ധവർ, നാരദൻ തുടങ്ങിയ പ്രാമാണികന്മാർ അംഗീകരിച്ചിട്ടുള്ളതായി നാരദീയ പഞ്ചരാത്രത്തിൽ ഇത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഉള്ളിലുള്ള കാമം നമുക്ക് എന്താക്കി മാറ്റാൻ പറ്റും? പ്രേമമാക്കി മാറ്റാൻ സാധിക്കും. ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ പ്രേമമാക്കി മാറ്റാനായിട്ട് നമുക്ക് സാധിക്കും. അതിന് അവിടെ ആര് അംഗീകരിച്ചിട്ടുണ്ട്? അങ്ങനെ ചെയ്യുമ്പോൾ അത് ഭഗവാനിലുള്ള ശുദ്ധപ്രേമമായിട്ട് മാറ്റാൻ സാധിക്കുന്ന അംഗീകരിച്ചിട്ടുള്ളവരാണ് ഭീഷ്മര്, പ്രഹ്ലാദൻ, ഉദ്ധവർ, നാരദരൊക്കെ തന്നെ. നാരദീയ പഞ്ചരാത്രത്തിൽ അത് പറയുന്നുണ്ട്. ഭീഷ്മർ ഭഗവത് പ്രേമം എന്നാൽ മറ്റുള്ളവരുടെ നേരെയുള്ള പ്രേമം എന്ന് വിളിക്കപ്പെടുന്ന ഭാവത്തെ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുക. അപ്പൊ പ്രേമം എന്ന് പറയുന്നത് ആരുമായിട്ട് മാത്രമേ ബന്ധപ്പെടുത്തി പറയാൻ സാധിക്കുള്ളൂ? ഭഗവാനുമായിട്ട്. മറ്റുള്ളവരുടെ നേരെയുള്ള പ്രേമം എന്ന് വിളിക്കുന്ന ഭാവത്തെ നമ്മൾ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കണം. അപ്പൊ ഈ ശുദ്ധപ്രേമം രണ്ടവസ്ഥയിൽ ഭഗവാനിലേക്ക് മാറ്റി പതിപ്പിക്കാൻ സാധിക്കും. ഒന്ന് ഹർഷോന്മത്തത മൂലം, രണ്ട് ഭഗവാന്റെ കാരുണ്യം കൊണ്ടും. ഹർഷോന്മത്തത ഭാവത്തിനാണ് ഹർഷോന്മത്തം എന്ന് പറയുന്നത്. അത് നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ വൈദ്യസാധന ഭക്തിയിലൂടെ നമുക്കറിയാം. വൈദ്യസാധന ഭക്തി ചെയ്ത് നമുക്ക് എന്തിലേക്ക് വരും? ഭാവഭക്തിയിലേക്ക് വരും. ഭാവഭക്തിയിൽ നിന്ന് പ്രേമഭക്തിയിലേക്ക് പോകും. നമ്മളിപ്പോ ഇത്രയും പഠിച്ച ഒരു രീതി അല്ലെ. ഒന്ന് ആ മെത്തേഡിലൂടെ. രണ്ടാമത്തത് ഭഗവാന്റെ കാരുണ്യത്തിലൂടെ. രണ്ടാമത്തത് പറയുന്നത് ഭഗവാന്റെ കാരുണ്യത്തിലൂടെ, ഹർഷോന്മാദത്തിലൂടെ. മതഗ്രന്ഥങ്ങളിൽ വിധിച്ചിരിക്കുന്ന രീതിയിൽ ഒരു ആചാര്യന്റെ ശിക്ഷണത്തിൽ ഭക്തിരസേവനത്തിന്റെ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുന്നതിലൂടെ ഭഗവാനോടുള്ള ഹർഷോന്മത്തമായ പ്രേമം ശക്തമായി ആവാഹനം ചെയ്യും. അപ്പൊ നമ്മൾ ഈ പറഞ്ഞത് നമ്മള് ഒരു ഗുരുവിന്റെ ആത്മീയാചാര്യന്റെ ശിക്ഷണത്തില് ഭക്തിയുടെ സേവനത്തിന്റെ നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ പാലിച്ച് ഭഗവാനോടുള്ള അത് പാലിച്ച് നമുക്ക് ആ വൈദ്യസാധന ഭക്തി ചെയ്ത് നമുക്ക് എന്ത് വരും? ഭാവഭക്തി വരും, രാഗാനുഗ ഭക്തി വരും. അത് കഴിഞ്ഞിട്ട് ഭാവഭക്തി പ്രേമഭക്തിയിലേക്ക് നമ്മൾ എത്താം. അതാണ് നമ്മൾ പറഞ്ഞ ഒരു മെത്തേഡ്. നമുക്കിപ്പോ ഇതിനെ പഠിച്ചത്. പിന്നെ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നത് 11-ാം സ്കന്ധം 2-ാം അധ്യായം 40-ാം ശ്ലോകത്തില് ഭക്തിയുപാസനന്റെ നിയാമക തത്വങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഭക്തനിൽ തനിക്ക് സ്വാഭാവികമായുള്ള കൃഷ്ണാവബോധം വികസിക്കുന്നു. ഇപ്പൊ ഭക്തിയുടെ ഉപാസനയുടെ നിയാമക തത്വങ്ങളൊക്കെ നടപ്പാക്കിക്കൊണ്ടിരിക്കുമ്പോ ഭക്തനില് തന്നെത്താന് സ്വാഭാവികമായിട്ട് കൃഷ്ണാവബോധം വികസിക്കും. അത് ഇപ്രകാരം മനസ്സലിയുമ്പോൾ
ഉന്മത്തനെ പോലെ പാടാനും നൃത്തം വെക്കാനും തുടങ്ങും. തിരുനാമം ജപിക്കുമ്പോ ചിലപ്പോ കരയും, ചിലപ്പോ ക്ഷോഭിച്ച് സംസാരിക്കും. മറ്റുള്ളവരുടെ സാന്നിധ്യം പോലും മറന്നുകൊണ്ട് അത് വകവെക്കാതെ പാട്ട് പാടും, ഭ്രാന്തനെ പോലെ നൃത്തം ചവിട്ടും. ഇതൊക്കെ എങ്ങനെ വരുന്നതാണ്? സ്വമേധയാ വരുന്നതാണ്. സ്വമേധയാ തന്നെത്താനെ വരുന്നതാണ് ഇതൊക്കെ. അങ്ങനെയും എന്ത് സംഭവിച്ചു? ഭാവഭക്തിയിലൂടെ പ്രാമഭക്തിയിലേക്ക് എത്തുന്നത്. രാഗാനുഗ നമ്മൾ പറഞ്ഞ വൃന്ദാവനവാസികളുടെ കാലടിപ്പാടുകളൊക്കെ പിന്തുടർന്ന രാഗാനുഗ ഭക്തിയുടെ ഭാവഭക്തി, പിന്നെ പ്രേമഭക്തി, അങ്ങനെ പോകുന്നത്. പിന്നെ പറയുന്നത് ചന്ദ്രകാന്തി, അതായത് പത്മപുരാണത്തിൽ പറയുന്നത് ചന്ദ്രകാന്തി എന്ന് പറഞ്ഞൊരു സുന്ദരിയായിട്ടുള്ളൊരു പെൺകിടാവ് കടുത്ത ബ്രഹ്മചര്യ ദീക്ഷിച്ചു. അതാണ് പറയുന്നത്, ഭഗവാന്റെ സർവാതിശയായ രൂപം സദാ ധ്യാനിച്ചു, ഭഗവാന്റെ കീർത്തനങ്ങൾ പാടി നിരന്തരം തിരുനാമം ജപിച്ചു. ആരെയും ഭർത്താവായിട്ട് സ്വീകരിക്കാൻ അവൾ തയ്യാറല്ലായിരുന്നു. ഭഗവാൻ മാത്രമായിരിക്കും തന്റെ ഭർത്താവ് എന്ന് ഉറപ്പിച്ചു. അതാണ് അത് പറഞ്ഞത്, വേറെ ഒന്നിലും ഇല്ല. അതായത് അവിടെ എന്താണ് പറയുന്നത്? ആരും പറയാതെ, പരാപേക്ഷ കൂടാതെ തന്നെ ഭക്തിയുടെ സേവനത്തിലേക്ക് ആകർഷിക്കുന്നതാണ്. വേറെ ആരും പറയാതെ തന്നെത്താനെ തോന്നുന്നതാണ് ഇതൊക്കെ. അപ്പൊ ഇതൊക്കെ എന്ത് പറഞ്ഞാണ്? നമ്മള് ആ ഭാവഭക്തിയിൽ നിന്ന് പ്രേമഭക്തിയിലേക്ക് പോകുന്ന കാര്യങ്ങൾ ഈ പറയുന്നതൊക്കെ. ഇനി ഭഗവാന്റെ കാരുണ്യം കൊണ്ട്, ഭഗവാന്റെ അതിസാധാരണമായ കാരുണ്യം, രണ്ടാമത്തെ പറഞ്ഞത് അതാണല്ലോ അല്ലെ, ഭഗവാന്റെ കാരുണ്യം. ശ്രീമദ് ഭാഗവതത്തിലെ 11-ാം സ്കന്ധം 12-ാം അധ്യായം 7-ാം ശ്ലോകത്തിലെ ശ്രീകൃഷ്ണൻ ഉദ്ധവരോട് പറയുന്നത്, എന്നെ പ്രാപിക്കാൻ വേണ്ടി വൃന്ദാവനത്തിലെ ഗോപികമാർ വേദം പഠിച്ചിട്ടില്ല, തീർത്ഥാടനം നടത്തിയിട്ടില്ല, ഭക്തിപൂർവ്വം അനുഷ്ഠാനങ്ങൾ നടത്തിയിട്ടില്ല, തപോനുഷ്ഠാനങ്ങൾ ഉണ്ടായിട്ടില്ല. ഞാനുമായുള്ള സമ്പർക്കം കൊണ്ട് മാത്രമാണ് ഭക്തിയുടെ സേവനത്തിന്റെ സമ്പൂർണത കൈവരിക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞത്. അപ്പോ ഇവിടെ ഭാഗവതത്തില് ഭഗവാൻ ഉദ്ധവരോട് പറയാണ്, ഗോപികമാരെ കുറിച്ച് എന്താ പറയുന്നത്? അവർ വേദം പഠിച്ചിട്ടില്ല, തീർത്ഥാടനം നടത്തിയിട്ടില്ല, ഭക്തിപൂർവ്വം അനുഷ്ഠാനങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല. ഭഗവാനുമായുള്ള ഒരു സമ്പർക്കം കൊണ്ട് മാത്രമാണ് അവർക്ക് എന്ത് സാധിച്ചത്? സമ്പൂർണത കൈവരിക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞത്. തന്റെ സ്ഥിതി എന്തു തന്നെയായിരുന്നാലും കൃഷ്ണനെ കുറിച്ച് സദാ ചിന്തിക്കുകയും ഹർഷോന്മത്തമായ പ്രേമത്തോടെ അദ്ദേഹത്തിന്റെ മഹാത്മ്യങ്ങൾ സദാ കീർത്തിക്കുകയും ചെയ്യുന്ന ഭക്തൻ കൃഷ്ണന്റെ അത്യസാധാരണമായ കാരുണ്യം കൊണ്ട് കലർപ്പില്ലാത്ത ഭക്തി സേവനത്തിന്റെ സമ്പൂർണത നേടും. അപ്പൊ നമ്മുടെ അവസ്ഥ എന്തു തന്നെയായിരുന്നാലും ശരി, നമ്മൾ സദാ ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുക, പ്രേമത്തോടെ ഭഗവാന്റെ മഹാത്മ്യങ്ങളെ, അതായത് നമ്മുടെ ഭാവഭക്തിയോടെ ഭഗവാന്റെ മഹാത്മ്യങ്ങൾ കീർത്തിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുന്ന ഭക്തന്റെ അത്യസാധാരണമായ കാരുണ്യം, കൃഷ്ണന്റെ കാരുണ്യം കൊണ്ട് ഭക്തിയുടെ സേവനത്തിന്റെ ഉന്നതിയിലേക്ക് സമ്പൂർണത നേടാനായിട്ട് ആ ഭക്തന് സാധിക്കും. ശ്രീമദ് ഭാഗവതം ഇത് സ്ഥിരീകരിക്കുന്നു. എല്ലാ തരം തപസ്സും യോഗാമുറകളും അനുഷ്ഠിച്ച ശേഷവും ഒരാളിൽ ശ്രീഹരിയുടെ നേരെ ഇത്തരം പ്രേമം വളരുന്നില്ലെങ്കിൽ, ഇത്രയും കുറെ കാര്യങ്ങൾ തപസ്സുകൾ അനുഷ്ഠിച്ചു, യോഗാമുറകൾ അനുഷ്ഠിച്ചു, ഇതിനൊന്നിട്ടും ഭഗവാന്റെ നേരെ ഇത്തരത്തിലുള്ള പ്രേമം വളരുന്നില്ലെങ്കിൽ ഈ അനുഷ്ഠാനങ്ങളൊക്കെ എന്താണ്? പാഴ്വേലയാണെന്ന് പറയുന്നത് മനസ്സിലാക്കുക. അകത്തും പുറത്തും സദാ കൃഷ്ണനെ കാണുന്ന വ്യക്തിക്ക് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ള എല്ലാവിധ തപോനുഷ്ഠാനങ്ങൾക്കും അപ്പുറത്തെത്തിയിരിക്കുന്നു. അപ്പോ നമ്മള് അകത്തും പുറത്തും എല്ലാവിടും നമ്മൾ നോക്കിക്കഴിഞ്ഞാലും ഭഗവാനെ കാണാൻ സാധിക്കുകയാണെങ്കിൽ പുറത്തും അകത്തും, അതായത് നമ്മുടെ ഉള്ളിൽ നമുക്ക് ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നു, അതുപോലെ തന്നെ പുറത്തും ഭഗവാനെ കാണാൻ സാധിക്കുകയാണെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ള എല്ലാ തപോനുഷ്ഠാനങ്ങൾക്കും അപ്പുറത്തെത്തിയിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഒരു മിനിറ്റ്. ആത്മജ്ഞാന പ്രേമം വൈകുണ്ടാവും. ഹരേ കൃഷ്ണ. ഇനി പ്രേമം രണ്ട് തരത്തിൽ പറയാം. ഭഗവാന്റെ അത്യസാധാരണമായ കാരുണ്യത്തിൽ സംജാതമാകുന്നെന്ന് പറയപ്പെടുന്ന പരാപേക്ഷ കൂടാതെയുള്ള കൃഷ്ണാഭിമുഖ്യത്തെ രണ്ടായിട്ട് നമുക്ക് തരംതിരിക്കാം. ഒന്നാമത്തത് മഹാത്മ്യജ്ഞാന പ്രേമം.
ഹരേ കൃഷ്ണ. ഒന്നാമത്തത് എന്താ പറയുന്നത്? ഭഗവാന്റെ അതിസാധാരണമായ കാരുണ്യത്തില് സംജാതമാകുന്നെന്ന് പറയപ്പെടുന്ന പരാപേക്ഷ കൂടാതെയുള്ള കൃഷ്ണാഭിമുഖ്യത്തെ രണ്ടായിട്ട് തരംതിരിക്കാം. ഭഗവാന്റെ മഹത്വത്തിന് നേരെയുള്ള അത്യാദരവ്, ബാഹ്യ പരിഗണനകളൊന്നും കൂടാതെ അനൈച്ഛികമായി ഉണ്ടാകുന്ന കൃഷ്ണാഭിമുഖ്യം. ഒന്നാമത്തെ ഭഗവാന്റെ മഹത്വത്തിന് നേരെയുള്ള അത്യാദരവ്, ഭഗവാന്റെ മഹത്വത്തിന് നേരെയുള്ള അതിയായ ആദരവ്. രണ്ടാമത്തത് ബാഹ്യ പരിഗണന ഒന്നും കൂടാതെ അനൈച്ഛികമായിട്ട് നമുക്ക് ഉണ്ടാകുന്ന ഭഗവാനോടുള്ള അനൈച്ഛികമായി ഉണ്ടാകുന്ന കൃഷ്ണ ആഭിമുഖ്യം. ഇങ്ങനെ രണ്ട് തരത്തിൽ നമുക്ക് ഭഗവാനോടുള്ള പ്രേമം. ഒന്ന് ഇവിടെ പറയുന്നത് മഹാത്മ്യ ജ്ഞാന പ്രേമം വൈകുണ്ഠത്തിലെ, പിന്നെ രണ്ടാമത്തത് കേവല പ്രേമം വൃന്ദാവനത്തിൽ ഉള്ള വൃന്ദാവനവാസികളുള്ള പ്രേമത്തിൽ പറയുന്നതാണ് കേവല പ്രേമം. മറ്റേത് മഹാത്മ്യ ജ്ഞാന പ്രേമം വൈകുണ്ഠത്തിലുള്ളവരുടെ, വൈകുണ്ഠവാസികളുടെ. അതായത് കേവല പ്രേമത്തിൽ എത്തുന്നത് നമ്മൾ എന്ത് പറയാ, വൈകുണ്ഠവാസികള്, വൈകുണ്ഠല്ലോ വൃന്ദാവനവാസികള്, ഗോകുലവാസി വൃന്ദാവന ധാമത്തിലെത്തും. അത് അവർക്കൊക്കെയാണ് എന്ത് വരുന്നത്, ഈ കേവല പ്രേമം വരുന്നത്. മറ്റേത് നമ്മൾ ഏത് പറയുന്നത് വൈകുണ്ഠ പ്രേമമായിട്ട്. ഉത്തമ ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം, ശുദ്ധ പ്രേമത്തിന്റെ വളർച്ചയിലെ വിവിധ ഘട്ടങ്ങൾ. ഇനി ഉത്തമ ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കത്തിൽ പറയുന്ന 9 ഘട്ടങ്ങൾ, ശുദ്ധ പ്രേമത്തിന്റെ വളർച്ചയിലെ 9 ഘട്ടങ്ങള് ഏതൊക്കെയാ പറഞ്ഞത്? ഒന്ന് ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. അതാണ് 9 ഘട്ടങ്ങൾ. ഒന്നാമത്തെ പറയണത് ആതോ ശ്രദ്ധ, ഭഗവാനോടുള്ള ഹർഷോന്മത്തമായ പ്രേമത്തിന്റെ തുടക്കം അടിസ്ഥാനപരവും വിശ്വാസത്തിലാണ്. അപ്പൊ നമ്മളെ ഫസ്റ്റത്തെ നമ്മളെ വരുന്നത് ഏതാണ്? ശ്രദ്ധ എന്ന് വെച്ചാല് വിശ്വാസം. നമ്മുടെ ഫസ്റ്റ് നമുക്ക് ഏതാ വേണ്ടത്? വിശ്വാസമാണ്, ഭഗവാനില് ഉള്ള വിശ്വാസം. തുടക്കം തന്നെ നമുക്ക് ഏതാ വരുന്നത്? അപ്പോൾ ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവാന്നുള്ളതാണ്. ആ പ്രേമത്തിന്റെ ഈ പറഞ്ഞ ഇതിൽ പ്രേമത്തിന്റെ തുടക്കം വരുന്നത് വിശ്വാസത്തിലൂടെയാണ് നമ്മൾ തുടക്കണം. അപ്പൊ അടിസ്ഥാനപരമായിട്ട് വരുന്നത് വിശ്വാസം. അത് കഴിഞ്ഞിട്ട് സാധുസംഗ, അല്പം വിശ്വാസത്തോടു കൂടി ഭക്തന്മാരുമായിട്ട് ബന്ധം പുലർത്തുന്നതിന്റെ മേല് ഭക്തനുള്ള സ്വാധീന ശക്തിയുടെ ഫലമായിട്ട് ഭാഗവതം, ഭഗവത്ഗീത തുടങ്ങിയ ആധികാരികമായ സദ്ഗ്രന്ഥങ്ങളിൽ നിന്ന് ഭഗവാനെ കുറിച്ച് കേൾക്കാനും ഭഗവത് നാമങ്ങൾ ഉരുവിടാനും അവസരം ലഭിക്കുന്നു. അപ്പൊ രണ്ടാമത്തതാണ് എന്ത്? സാധുസംഗ. സാധുസംഘം എന്ന് വെച്ചാൽ സത്സംഗം. നമുക്ക് സത്സംഗം എന്ന് വെച്ചാല് നമുക്കറിയാലോ, സാധുക്കളുമായിട്ട് എന്താ പറയാ, ഭക്തന്മാരുമായിട്ടുള്ള ആ കൂട്ട്. അപ്പൊ അതിലൂടെ നമുക്ക് എന്ത് സാധിക്കും? ഭാഗവതം, ഭഗവത്ഗീത പോലുള്ള ആധികാരിക ഗ്രന്ഥങ്ങളെ കുറിച്ചും ഭഗവാനെ കുറിച്ചും അറിയാനായിട്ടും ഭഗവാന്റെ നാമം ജപിക്കാനുള്ള അവസരങ്ങള് സത്സംഗത്തിലൂടെ നമുക്ക് കിട്ടും. മൂന്നാമത്തത് ഭജനക്രിയ. അപ്പൊ ഭജനക്രിയ എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ഏതിൽ വരും? ഭജനക്രിയ. ഭാഗവതം കേൾക്കുക, ഭഗവത്ഗീത പഠിക്കുന്നത്, നാമം ജപിക്കുന്നത്, ആരതി ചെയ്യുന്നത് ഒക്കെ നമ്മൾ എന്ത് പറയാം? ഭജനക്രിയ. ഒരു ഉത്തമ ഭക്തന്റെ നിയന്ത്രണത്തില് ഭക്തിയുടെ സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ അനുസരിക്കാൻ അയാൾ സ്വയം തയ്യാറാവുകയും ഭക്തൻ ആത്മീയ ആചാര്യന്റെ നിയന്ത്രണത്തില് ആ നിയാമക തത്വങ്ങളെല്ലാം അനുസരിച്ച് ഭക്തിയുടെ സേവനം ചെയ്യുന്നതൊക്കെ ഏതിൽ വരുന്നതാണ്? ഭജനക്രിയയിൽ വരുന്നതാണ്. അതായത് നമ്മൾ 64 നിയാമക തത്വങ്ങളൊക്കെ പഠിച്ചില്ലേ? അപ്പൊ ഒരു ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ആ പറയുന്നത് മുഴുവൻ നമ്മൾ അനുസരിക്കുന്നതും ചെയ്യുന്നതൊക്കെ ഈ ഭജനക്രിയ. ഈ 3 കാര്യങ്ങൾ നമ്മുടെ ഉത്തരവാദിത്തമാണ്. ശ്രദ്ധ, വിശ്വാസം ഉണ്ടാവേണ്ടതും, സത്സംഗത്തില് പങ്കെടുക്കേണ്ടതും, ഭജനക്രിയകൾ ചെയ്യേണ്ടതും നമ്മളും ചെയ്യേണ്ടതാണ്. അത് കഴിയുമ്പോഴാണ് അടുത്ത അനർത്ഥ നിവർത്തി. അനർത്ഥങ്ങൾ, അതായത് നമ്മുടെ തെറ്റുകളൊക്കെ മനസ്സിലാക്കുന്ന ഒരു അവസ്ഥയാണിത് അനർത്ഥ നിവർത്തി. അതിന്റെ ഫലമായിട്ട് അനാവശ്യമായ പ്രവർത്തനങ്ങളിൽ നമുക്ക് മുക്തനാകാനായിട്ട് സാധിക്കും. അതാണ് അനർത്ഥ നിവർത്തി. അടുത്തത് നിഷ്ഠ. നിഷ്ഠ എന്ന് വെച്ചാൽ നമുക്ക് അവിടെ എന്ത് വരും? നമുക്കൊരു ദൃഢത വരും, അയാളുടെ വിശ്വാസം സുസ്ഥിരമാകും, ദൃഢത വരും. അതാണ് നിഷ്ഠ. പിന്നെ വന്നിട്ട് രുചി. ഭക്തിയുടെ സേവനത്തിനുള്ള അഭിരുചി വളരുന്നതാണ് എന്ത്? നമുക്ക് രുചി വന്നു തുടങ്ങും, പിന്നെ നമുക്ക് അതിനോട് ആസക്തി വന്നു തുടങ്ങും. പിന്നെ നമുക്ക് എന്ത് വരും? ആ ഹർഷോന്മത്ത ഭാവം വരും. ഹർഷോന്മത്തമായിട്ടുള്ള ആ ഭാവം, അതിൽ നിന്നാണ് പിന്നെ എന്ത് വരുന്നത്? പരിശുദ്ധ പ്രേമം വരുന്നത്. ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമം, പിന്നെ നമുക്ക് പരിശുദ്ധമായ പ്രേമം. ഭാവ സ്റ്റേജ് കഴിഞ്ഞ അടുത്തതാണ് എന്ത്? പ്രേമം വരുന്നത്, പരിശുദ്ധ പ്രേമം. ഇതാണ് എന്ത്? ഭക്തിയുടെ 9 തലങ്ങൾ എന്ന് പറയുന്നത്. ശുദ്ധ പ്രേമത്തിന്റെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങൾ എന്ന് പറയുന്നത് ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. അപ്പോ ശ്രദ്ധ മുതല് പ്രേമം വരെയാണ് ഈ 9 ഘട്ടങ്ങള് വരുന്നത്. അപ്പൊ ഈ പ്രേമം തുടങ്ങുന്നത് എവിടെ നിന്നാണ്? വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തില്. വിശ്വാസമാണ് അതിന്റെ അടിസ്ഥാന ഘടകം എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും.
മഹാഭാഗ്യവാന്മാർക്ക് മാത്രമേ ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ നേടാനാകൂ. വൈദിക ഗ്രന്ഥങ്ങൾ പഠിക്കുന്ന ഒരു കേവല വിദ്യാർത്ഥിക്ക് ഈ വികാസം എങ്ങനെ സംഭവിക്കുന്നെന്ന് മനസ്സിലാക്കാൻ വിഷമമാണ്. അപ്പൊ മഹാഭാഗ്യവാന്മാർക്ക്, ഭാഗ്യമുള്ളവർക്ക് മാത്രമേ ഇത് സാധിക്കുള്ളൂ, ജീവിതത്തിൽ ഈ വിജയം നേടാനായിട്ട് സാധിക്കുള്ളൂ. വൈദിക ഗ്രന്ഥങ്ങൾ പഠിക്കുന്ന ഒരു കേവല വിദ്യാർത്ഥിക്ക് ഈ വികാസം എങ്ങനെ സംഭവിക്കുന്നു എന്ന് മനസ്സിലാക്കാനായിട്ട് പ്രയാസം. ഭാഗ്യമുള്ളവർക്ക്, അതായത് ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിലാണ് നമുക്ക് ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ നമ്മളിത് വെറുതെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ ആ വിദ്യാർത്ഥിക്ക് എങ്ങനെ ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മനസ്സിലാക്കാനായിട്ട് പ്രയാസമാണ്. നാരദ പഞ്ചരാത്രത്തില് മഹാദേവൻ പാർവതി ദേവിയോട് പറയുന്നതാണ്, ദേവി, ഭഗവത് പ്രേമത്തിന്റെ ഹർഷോന്മാദം വളർന്നിട്ടുള്ളൊരു ഈ പ്രേമത്തിന്റെ ഫലമായിട്ട് സദാ പരമാനന്ദത്തിൽ മുഴുകി കഴിയുന്ന ഒരാൾക്ക് ശരീരത്തിൽ നിന്നോ മനസ്സിൽ നിന്നോ ഉണ്ടാകുന്ന ഭൗതികമായ സുഖദുഃഖങ്ങൾ ദർശിക്കാൻ കഴിയില്ലെന്ന് എന്നിൽ നിന്നും മനസ്സിലാക്കിക്കൊള്ളുക. അപ്പൊ പറയുന്നത്, ഇപ്പൊ മഹാദേവൻ ആരാണ്? ഒരു വൈരാഗ്യൻ മാത്രല്ല, മഹാദേവൻ ഉയർന്ന വൈഷ്ണവനാണ്. ഏറ്റവും ഉയർന്ന വൈഷ്ണവനാണ് ആര്? മഹാദേവൻ എന്ന് പറയുന്നത്. ഇപ്പൊ ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തനാണ്. മഹാദേവൻ എങ്ങനെയാണ്? വൈരാഗ്യാണ്. നമുക്കറിയാം, ഭൗതികമായ ഒന്നിനോടൊരു താല്പര്യം ഇല്ലാത്തതാണ് ആര്? മഹാദേവൻ. ധരിക്കുന്ന വസ്ത്രം നമുക്കറിയാം. അതുപോലെ തന്നെ താമസിക്കുന്നത് എവിടെയാണ് മഹാദേവൻ? അപ്പൊ അങ്ങനത്തെ എന്താ പറയാ, ഇപ്പൊ ഇന്ദ്രനൊക്കെ എങ്ങനെയാണ്? ഇന്ദ്രദേവനൊക്കെ കൊട്ടാരണ്ട് അങ്ങനെയൊക്കെയാണല്ലേ. പക്ഷെ മഹാദേവൻ അങ്ങനെയാണോ? അല്ല. അപ്പോ ആ മഹാദേവൻ പറയുന്നത് ഇവിടെ എന്താ പറയണത്? പാർവതി ദേവിയോട് പറയുന്നത്, ഭഗവത് പ്രേമത്തിന്റെ ഹർഷോന്മാദം വളർന്നിട്ടുള്ള പ്രേമത്തിന്റെ ഫലമായിട്ട് സദാ പരമാനന്ദത്തിൽ മുഴുകി കഴിയുന്ന ഒരാൾക്ക് ശരീരത്തിൽ നിന്നോ മനസ്സിൽ നിന്നോ ഉണ്ടാകുന്ന ഈ ഭൗതിക സുഖദുഃഖങ്ങൾ ദർശിക്കാൻ കഴിയില്ല. അപ്പൊ അവർക്ക് ഈ ശരീരം കൊണ്ട് ഉണ്ടാകുന്ന സുഖമായാലും ദുഃഖമായാലും അതൊന്നും ആർക്ക് ദർശിക്കാൻ സാധിക്കില്ല. ഈ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ദർശിക്കാൻ കഴിയില്ലെന്ന് എന്നിൽ നിന്നും മനസ്സിലാക്കിക്കൊള്ളുക. അത് മഹാദേവനെ തന്നെ ഉദാഹരണമായിട്ടാണ് പറയുന്നത്. കാരണം ശരീരത്തിന്റെ സുഖദുഃഖങ്ങളോ അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള മനസ്സിന്റെ മറ്റുള്ള സുഖദുഃഖങ്ങളോ ഒന്നും ആരോടെ നോക്കുന്നില്ല. ഒരു ആ അവസ്ഥയിലെത്തിയ ഹർഷോന്മത്ത പ്രേമം വളർന്നിട്ടുള്ള ഒരു വ്യക്തി, ആ പ്രേമഭക്തിയിൽ എത്തിയിട്ടുള്ള ഒരു വ്യക്തിക്ക് ഇതൊന്നും വിഷയമല്ല എന്നുള്ളത് മഹാദേവൻ തന്നെ ഉദാഹരണം വെച്ചാണ് അവിടെ പാർവതി ദേവിയോട് പറഞ്ഞു കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ